തന്നേക്കുന്നത് ഒരു ട്രൈപോഡ്. ഇതാണ് കത്തി. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. എവിടുന്ന് തുറക്കുന്നേ? പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ ഗൈസ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് ആ ബോക്സ്. കൈ അറിയില്ല. ഇതുവല്ലോ ഉണ്ടോ? 3 സാധനങ്ങളാണ്. ഇത് മറ്റേ ഫോൺ വെക്കുന്ന സാധനം. മറ്റേ ഇതറിയത്തില്ല. 3 സാധനം കിട്ടിയിട്ടുണ്ട്. സോ ഗൈസ്, അപ്പം നമ്മളാ ബോക്സൊക്കെ പൊട്ടിച്ച് നമുക്കിത് ഇതിലൊരു സാധനമുണ്ട്. ഇതിന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഗൈസ് ഇപ്പം നമ്മൾ മൊത്തം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. സോ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ സാധനം. ഇതിന് അത്രയ്ക്ക് വെയിറ്റ് പോലും ഇല്ല ഗൈസ്. കണ്ടോ? അത്രയ്ക്ക് ഒറ്റ വെയിറ്റ് പോലും ഇല്ല. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.